إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير وأشهد أن محمدًا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أما بعد فإن خير الكلام كلام الله وأصدق السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإلى الذي بينك وبينه عداوة كأنه ولي حميم പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ പുതുതലമുറ നമ്മളോട് ചോദിക്കുന്ന പ്രധാനമായ ചോദ്യം, എന്തിനാണ് മതം? മതമില്ലാതെയും ജീവിക്കാമല്ലോ, മതത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വ്യാപകമായ തോതിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ അറിഞ്ഞിരിക്കണം, എന്തിനാണ് മതം? ഇസ്ലാം എന്ന ഈ മതത്തെ നമ്മൾ എന്തിനാണ് പിൻപറ്റുന്നത്? ഇതനുസരിച്ച് നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? ലളിതമായ ഒരു മറുപടിയാണ് നമുക്കതിൽ വേണ്ടത്. എന്താ അതിന് കൊടുക്കാവുന്ന ലളിതമായ മറുപടി? മനുഷ്യർക്ക് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടെ ഇസ്ലാം അനിവാര്യമാണ്. നമ്മുടെ മതമാണ് ശരിയും തെറ്റും ഏതാണ്, ഖൈർ ഷർ ഏതാണ്, ഹസനാത്തുകൾ സയ്യിആത്തുകൾ ഏതാണ്, അംറും ബിൽ മഅറൂഫ് നഹ്യുൻ അനിൽ മുങ്കർ അതിൻ്റെ പ്രസക്തി എന്താണ്, ഖബായിസുകളും തയ്യിബാത്തുകളും എന്താണ്, ഇതൊക്കെ പഠിപ്പിച്ചു തരാൻ മതം അനിവാര്യമാണ്. കാരണം നന്മ തിന്മകളെ പറ്റിയുള്ള കൃത്യമായ ബോധവും പഠനവും ഒരു സമൂഹത്തിന് ഇല്ലാതെ പോയാൽ അരാജകത്വത്തിൽ ആ സമൂഹം നശിച്ചു പോകും, അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവിടെ നമ്മൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനെ എതിർക്കുന്നതിൻ്റെ പ്രധാനമായ കാരണങ്ങൾ പരതുമ്പോൾ തിന്മയുടെ ആളുകൾ മാത്രമേ ഇസ്ലാമിനെ എതിർക്കുന്നുള്ളൂ,
കള്ളു കച്ചവടക്കാരൻ ഇസ്ലാമിനെ അംഗീകരിക്കില്ല, പലിശക്കാരൻ ഇസ്ലാമിനെ അംഗീകരിക്കില്ല, വേശ്യാലയത്തിൽ പോകുന്നവൻ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവൻ ഇസ്ലാമിനെ അംഗീകരിക്കില്ല. തോന്നിയാസങ്ങളിൽ ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ മുന്നോട്ടിറങ്ങിയിരിക്കുന്ന ഒരു ഭരണകൂടം ഇസ്ലാമിനെ അംഗീകരിക്കില്ല. അപ്പൊ തിന്മകളുടെ ആളുകൾ ഇസ്ലാമിനെ അംഗീകരിക്കുകയില്ല. അവിടെയാണ് നമ്മൾ നന്മകളെയും തിന്മകളെയും യഥാവിധി കൃത്യമായി പഠിക്കേണ്ടത്. അത് പഠിക്കാതെ പോകുന്നിടത്ത് ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നന്മയും തിന്മയും ഞാനും നിങ്ങളുമല്ല വിവേചിക്കേണ്ട ആളുകൾ. നമുക്കല്ല അത് വേർതിരിക്കാനുള്ള അധികാരം. ഒരു പക്ഷേ എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതായി തോന്നിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് നല്ലതായി തോന്നിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മനുഷ്യന് നല്ലതേതാണ്, മനുഷ്യന് മോശമേതാണ്, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കും, അത് തിന്മയായിട്ട് നിങ്ങൾക്ക് വിധി എഴുതാൻ പറ്റില്ല. കാരണം വഹുവ ഖൈറുല്ലക്കും, അതൊരു പക്ഷെ നിങ്ങൾക്ക് നല്ലതായേക്കാം. ഒരു കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അത് നിങ്ങൾ നല്ലതാണെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, പക്ഷേ വഹുവ ഷർറുല്ലക്കും, അതൊരു പക്ഷെ നിങ്ങൾക്ക് തിന്മയായേക്കാം. അതുകൊണ്ട് നന്മ തിന്മയെ വേർതിരിക്കുന്നവർ നമ്മളല്ല, അത് അള്ളാഹുവാണ്. അള്ളാഹുവിനെ അറിയുകയുള്ളൂ മനുഷ്യന് ഏത് നല്ലതാണ് ഏത് മോശമാണ് എന്നുള്ളത് അള്ളാഹുവിനെ അറിയുള്ളൂ, നമുക്കറിയില്ല. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാം ഒരു വിഷയത്തിൽ നന്മ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് നമുക്കിഷ്ടമില്ല എങ്കിലും ആ നന്മയെ നമ്മൾ പിൻപറ്റണം. ഇസ്ലാം ഒരു വിഷയത്തിൽ തിന്മ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ആ തിന്മയെ നമ്മൾ ഒഴിവാക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ മദ്യപിക്കാത്തത് എന്ന് നമ്മളോട് ഒരാൾ ചോദിച്ചാൽ നമ്മൾ കൊടുക്കേണ്ട മറുപടി അതെനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് എന്നല്ല, മറിച്ച് എനിക്കത് ഇഷ്ടമായാലും ഇല്ലെങ്കിലും എന്റെ മതം അത് തിന്മയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ ഇബാദത്തെടുക്കുന്നത്? അതെനിക്ക് ഇഷ്ടമുണ്ടായിട്ട് എന്നല്ല അതിനർത്ഥം, എന്റെ മതം അത് നന്മയായി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്മകളുടെ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, തിന്മകളുടെ വിഷയത്തിൽ നാം പഠിക്കേണ്ടത്. നന്മകളെയും തിന്മകളെയും ഇവിടെ നിശ്ചയിച്ചു തന്നിട്ടുള്ളത് നമ്മളല്ല, അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ നല്ലതും ചീത്തയും ഒരിക്കലും സമമായി കാണാൻ നമുക്ക് കഴിയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് വലാ തസ്തവിൽ ഹസനത്തു വല സയ്യഅ, നന്മയും തിന്മയും സമമാവുകയില്ല. ഒരു വഴിക്ക് നാം ഇറങ്ങി പുറപ്പെട്ടാൽ ആ വഴിയിൽ ഒരു തിന്മ കണ്ടാൽ ആ തിന്മയെ അതേ നാണയത്തിലുള്ള തിന്മ കൊണ്ടല്ല നാം നേരിടേണ്ടത്, മറിച്ച് ഏറ്റവും നല്ല ഒരു നിലപാടിലൂടെ വേണം അതിനെ നേരിടാൻ. ഒരു മോശത്തരം ഒരാൾ പ്രവർത്തിച്ചാൽ ആ മോശത്തരം പ്രവർത്തിച്ച വ്യക്തിയെ മോശമായ രീതിയിലല്ല നാം അഭിമുഖീകരിക്കേണ്ടത്, ഏറ്റവും നല്ല ഉചിതമായ രീതിയിൽ നാം അഭിമുഖീകരിക്കണം. നന്മ തിന്മകളുടെ വിഷയത്തിൽ നമുക്കുണ്ടായ സമീപനങ്ങളിൽ ചില മാറ്റങ്ങളുണ്ട്, നമ്മുടെ കാഴ്ചപ്പാടുകളിലുള്ള മാറ്റങ്ങൾ. ഒരാൾ അയാളുടെ ജീവിതത്തിൽ കാലങ്ങളായി നന്മ ചെയ്തു വരുന്ന ഒരാൾ, അയാളിൽ തിന്മകളൊന്നുമില്ല, ആ തിന്മകൾ ഒന്നും വ്യാപകമല്ലാത്ത ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഒരു തിന്മ ചെയ്താൽ നമ്മുടെ സമൂഹം എന്ത് ചെയ്യും? അയാൾ ആ കാലം അത്രയും ചെയ്ത നന്മയെ ഉയർത്തിപ്പിടിക്കില്ല, അയാൾ ആ ചെയ്ത ഒരു തിന്മയെ ആയിരിക്കും ഉയർത്തിപ്പിടിക്കുക. നന്മയെ ഉയർത്തിപ്പിടിക്കാൻ ആളുകൾ ഉണ്ടാകില്ല, തിന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കും. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു മൻ അലിമ മിൻ അഖീഹി സയ്യഅതൻ, നിന്റെ സഹോദരനിൽ നിന്ന്
ഒരു മോശത്തരം നീ അറിഞ്ഞാൽ, അയാൾ ഒരു തിന്മ ചെയ്തു എന്ന് നീ അറിഞ്ഞാൽ, ഫസത്തറഹ, അതിനെ നീ മറച്ചു വെക്കുകയും ചെയ്താൽ, സത്തറഹുല്ലാഹു അസ്സ വജല്ല ബിഹാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു ഇവന്റെ ന്യൂനതകൾ മറച്ചു വെക്കും. അപ്പോ നമ്മൾ ഒരാളിൽ ഒരു തിന്മ കണ്ടാൽ ആ തിന്മയെ പരസ്യപ്പെടുത്തലല്ല നന്മ. പല ആൾക്കാരും പറയാറുണ്ട്, ഈ തിന്മ എല്ലാവരും കാണട്ടെ, എല്ലാവരും കേൾക്കട്ടെ, ഷെയർ ചെയ്യണം, ഇത് എല്ലാവരിലേക്കും എത്തിക്കണം, ഈ തോന്നിയാസ് എത്തിക്കണം. അതല്ല നന്മ, മറിച്ച് അത് മറച്ചു വെക്കുക, അത് മറ്റൊരാളോട് പറയാതിരിക്കുക. കാരണം ഇവന്റെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമോ അവന്റെ വിവരമില്ലായ്മ മൂലമോ അതല്ലെങ്കിൽ അവന് സംഭവിച്ചു പോയ ഏതോ അബദ്ധത്തിന്റെ പേരിലോ ആയിരിക്കാം ഒരു പക്ഷെ അയാൾ ആ തിന്മ ചെയ്തിട്ടുണ്ടാകുക. ഇവിടെ ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മഹുല്ലാഹ് ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ധരണി പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, അൽ മുഅ്മിനു യസ്തുറു വയൻസഹു. ഒരാൾ മുഅ്മിനാണെന്ന് അറിയണത് എങ്ങനെയാണെന്ന് അറിയാമോ? മറ്റൊരാളുടെ തിന്മ അയാൾ മറച്ചു വെക്കുകയും ആ തിന്മ ചെയ്ത ആളോട് നസീഹത്തോടുകൂടെ സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇപ്പൊ മുഅ്മിനാണെന്ന് അറിയണത്. അപ്പൊ വല്ലവരുടെയും കുറ്റങ്ങളും കുറവുകളും തിന്മകളും നമ്മുടെ മുമ്പിൽ ഒരാൾ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇവൻ മുഅ്മിനല്ല, ഇവൻ ആ ക്വാളിറ്റി ഉള്ളവനല്ല. അത് കേട്ടോണ്ടിരിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കില്ല. അതുപോലെ തന്നെ തിന്മ ചെയ്ത ആൾ അയാളെ ആ തിന്മയുടെ പേരിൽ പ്രസിദ്ധപ്പെടുത്തുക അതും പാടില്ല ഒരിക്കലും. ചരിത്രത്തിൽ ഒരു കള്ളൻ ഹസൻ ഉണ്ടായിരുന്നു, ചരിത്രത്തിൽ വായിക്കപ്പെട്ട ആളാണ് കള്ളൻ ഹസൻ. കള്ളനസനെ അയാൾ ചെറുപ്പത്തിൽ ഭക്ഷണം കിട്ടാതെ വന്നപ്പോ എവിടുന്നോ ഒരല്പം റൊട്ടി മോഷ്ടിച്ചു കഴിച്ചു. അന്നു മുതൽ ഹസന്റെ പേര് കള്ളനസൻ എന്നായി. ഹസൻ പിന്നീട് വളർന്നു വലുതായി, സമ്പന്നനായി. പക്ഷെ അയാളുടെ പേരിൽ നിന്നും കള്ളൻ പോയില്ല, അത് അയാളോടൊപ്പമുണ്ടായിരുന്നു. അങ്ങനെ അയാള് ഈ കള്ളൻ എന്ന പേര് പോകണമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഒരു ചുമന്ന ഒട്ടകത്തെ വാങ്ങിച്ചു. ചുവപ്പൊട്ടകം, റെഡ് ക്യാമല്, വലിയ വിലയുള്ളതാണ്. അപ്പൊ ആളുകള് ചുമപ്പൊട്ടകമുള്ള അസൻ എന്ന് പറയൂലോ എന്ന് കരുതി ആ സാധു ഒരു ചുമന്നൊട്ടകത്തെ മേടിച്ചു. അപ്പൊ ആളുകൾ പറഞ്ഞു അത് കള്ളനസന്റെ ചുമന്നൊട്ടകം എന്ന് പറയാൻ തുടങ്ങി. കള്ളനസൻ ദാനം ചെയ്യാൻ തുടങ്ങി, ഒരുപാട് ദാനം ചെയ്തു. അപ്പോ എല്ലാവരും പറഞ്ഞു അത് കള്ളനസൻ കൊടുക്കുന്ന പൈസയാണെന്ന് പറഞ്ഞു. അയാളിൽ നിന്നും ആ തിന്മ പോകുന്നില്ല. അതാണ് ഒരാളുടെ പേരിനോടൊപ്പം തിന്മയെ നാം ചേർക്കാൻ പാടില്ല. ഈമാൻ കൈക്കൊണ്ടതിന് ശേഷം പിന്നെ മോശമായ പേരുകൾ ഒരാളെയും വിളിക്കാൻ പാടില്ല, തിന്മ ചേർത്ത് വിളിക്കാൻ പാടില്ല. ഈ ആയത്ത് ഇറങ്ങുന്നത് സഫിയ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലാ. സഫിയ ഉമ്മ ആരായിരുന്നു? ഒരു യഹൂദിയായ കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പൊ സഫിയ ഉമ്മയുടെ ഒരിക്കൽ ഹഫ്സ റളിയല്ലാഹു അൻഹ വർത്തമാനം പറയുന്നതിനിടയിൽ വിളിച്ചു, ജൂതപ്പെണ്ണല്ലേ നീ എന്ന് പറഞ്ഞു. നീ ജൂതപ്പെണ്ണല്ലേ, നിന്റെ അസലി ജൂതവംശമല്ലേ എന്ന് പറഞ്ഞു. സഫിയ റളിയല്ലാഹു അൻഹ കരഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയം അവതരിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ കരയണ്ട സഫിയ, കാരണം ഇന്നി ബിന്തു യഹൂദിയൻ എന്ന് നിന്നോട് അവൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്നക്കി ലബ്നത്തു നബിയ്യിൻ, നീ ഒരു നബിയുടെ മകളാണ്. നബിയുടെ മകൾ എന്ന് പറഞ്ഞാൽ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയാണ് യഹൂദർ. അതുകൊണ്ട് നീ ഇസ്ഹാഖ് നബിയുടെ മകളാണ്, നീ കഴിഞ്ഞില്ല. ഇന്ന അമ്മക്ക് നബിയുൻ, നിന്റെ മൂത്താപ്പ ഒരു നബിയാണ്, ഇസ്മായിൽ നബി, അത് നബിയാണ്. വഇന്നക ലതഹത നബിയ്യിൻ, നീ ഇപ്പോൾ ഒരു നബിയുടെ ഭാര്യയാണ്. ഇതുപോലെ നിനക്ക് ഇത്രയും പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇത്തഖില്ലാഹ യാ ഹഫ്സ, അള്ളാഹനെ സൂക്ഷിക്കണം ഹഫ്സ. ഈ സന്ദർഭത്തിലാണ് സൂറത്തുൽ ഹുജറാത്തിലെ 11-ാമത്തെ ആയത്ത് ഇറങ്ങുന്നത്, ബിഹിസ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. മുഅ്മിൻ ആയതിനു ശേഷം പിന്നെ ഈ കുറ്റകരമായ മോശമായ പേര്, അയാൾ ചെയ്ത തിന്മകളോ അയാളിലുള്ള മോശത്തരങ്ങളോ വെച്ചുകൊണ്ട് പേര് വിളിക്കരുത് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുകയും ചെയ്തു. അപ്പോ തിന്മകളോടുള്ള നമ്മുടെ സമീപനങ്ങളിൽ പെട്ട ഒരു സമീപനമാണ്, ഒരാൾ ഒരു തിന്മ ചെയ്താൽ കാലാകാലം ആ തിന്മയുടെ പേരിൽ അയാളെ ക്രൂശിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ അയാൾ തൗബ ചെയ്തിട്ടുണ്ടാകാം,
അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുത്തിട്ടുണ്ടാകാം. അത് അള്ളാഹുവിന്റെ കുറ്റങ്ങളുടെ റെക്കോർഡിൽ നിന്നും അള്ളാഹു എടുത്ത് മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാകാം. എന്നാലും സമൂഹത്തിന്റെ നാവിൽ നിന്ന് അത് പോവുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മകളെയും തിന്മകളെയും നമ്മൾ ഒരേ കണ്ണുകൊണ്ടല്ല കാണേണ്ടത്. നന്മയും തിന്മയും ഒരിക്കലും സമമല്ല. ഇസ്ലാമിൽ അള്ളാഹു തആല ഒരു മനുഷ്യൻ നന്മ ചെയ്താൽ അതിനെ എങ്ങനെ കാണുന്നു എന്ന് നാം നോക്കണം. നന്മ ചെയ്തു കഴിഞ്ഞാൽ ആ നന്മയേക്കാൾ ഉത്തമമായ നന്മയാണ് അള്ളാഹു അയാൾക്ക് കൊടുക്കുക. മൻജാ ബിൽ ഹസനത്തി ഫലഹു ഖൈറു മിൻഹാ. ഒരാൾ ഒരു നന്മ ചെയ്താൽ അതിനേക്കാൾ ഖൈറായതായിരിക്കും അള്ളാഹു അയാൾക്ക് കൊടുക്കുക. വമൻജാ ബിൽ സയ്യിഅത്തി, ഒരാൾ ഒരു തിന്മ ചെയ്താലോ ഫലാ യുജ്സല്ലദി നഅമിലു സയ്യിആത്ത് ഇല്ലാ മാ കാനൂ യഅമലൂൻ. അയാൾ ആ ചെയ്ത തിന്മയുടെ കണക്കനുസരിച്ച് അള്ളാഹു ശിക്ഷ കൊടുക്കുള്ളൂ. ഇരട്ടി ശിക്ഷ കൊടുക്കൂല, കൂടുതൽ കൊടുക്കൂല. ഇവിടെ അങ്ങനെയല്ല, ഒരു തിന്മ ചെയ്താൽ 10 തിന്മ ചെയ്തതിന്റെ ശിക്ഷയായിരിക്കും കൊടുക്കാം, അല്ലെങ്കിൽ ആയസ് കാലം മുഴുവൻ തിന്മ ചെയ്തതിന്റെ ശിക്ഷയായിരിക്കും നമ്മുടെ സമൂഹം അവർക്ക് വകവെച്ചു കൊടുക്കുക. അത് തെറ്റാണ്. ഒരാൾ നന്മ ചെയ്താൽ ആ നന്മയ്ക്കായിരിക്കണം പ്രാധാന്യം ഉണ്ടാകേണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ ലാ യദ്‌ലിമു മിസ്ഖാല ദർറത്തിൻ, അല്ലാഹു തആല ഒരു അല്പം പോലും ദ്രോഹം ചെയ്യുകയില്ല. വ ഇൻ തകു ഹസനതൻ, ഒരു നന്മ ഒരാൾ ചെയ്താൽ യുദാഇഫുഹ, അതിനെ ഇരട്ടി പ്രതിഫലം കൊടുക്കുക. തിന്മ ചെയ്താലോ ഇരട്ടിയില്ല, താഴേക്കെടുക്കും. മൻജാ ബിൽ ഹസനത്തി, ഒരാൾ ഒരു നന്മ ചെയ്താൽ ഫലഹു അശറു അംസാലിഹ, 10 ഇരട്ടി പ്രതിഫലം കൊടുക്കും അല്ലാഹു തആല. എന്നാൽ വമൻജാ ബി സയ്യിഅത്തി, ഒരാൾ ഒരു തിന്മ ചെയ്താലോ ഫലാ യുജ്സ ഇല്ലാ മിസ്തഹ, അതിന്റെ തുല്യമായ ശിക്ഷ അല്ലാണ്ട് അതിന്റെ മുകളിലേക്ക് കൊടുക്കൂല. ഇനി ഒരാൾ നന്മ ചിന്തിച്ചാലോ, നന്മ ഒരാൾ ചിന്തിച്ചു എന്നാൽ ആ ചിന്തക്ക് ഇസ്ലാം കൊടുക്കുന്ന പ്രാധാന്യം ചിന്തിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ഒരു ഖുദുസിയായ ഹദീസിലൂടെ, ഇന്നല്ലാഹ കതബൽ ഹസനാതി വസ്സയ്യിആത്ത്, മനുഷ്യരുടെ നന്മകൾ തിന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. സുമ്മ ബയ്യന ദാലിക, അത് അള്ളാഹു തആല വ്യക്തമാക്കി തരികയും ചെയ്യുന്നു. ഫമൻ ഹമ്മ ബി ഹസനത്തിൻ, അടിവരയിട്ട് ചിന്തിക്കേണ്ട ഒരു ഭാഗമാണിത്. ഫമൻ ഹമ്മ ബി ഹസനത്തിൻ, ഒരാൾ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, തീരുമാനിച്ചു, പക്ഷെ ഫലം യഅമൽഹ, അയാൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. നല്ലത് ചെയ്യണമെന്ന് മനസ്സിലുണ്ടായിരുന്നു, അതിനുവേണ്ടി അയാൾ ഇറങ്ങിപ്പുറപ്പെട്ടു, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ സ്വരുക്കൂട്ടി, പക്ഷേ അയാൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിൽ അള്ളാഹു അയാൾക്കത് ഒരു സമ്പൂർണ്ണ നന്മയായി രേഖപ്പെടുത്തും. അപ്പൊ നല്ല കാര്യം ചെയ്യാൻ ഒരാളെന്ന് കരുതി, അയാൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ കരുതിയതിന് ഒരു നന്മയുടെ കൂലി അള്ളാഹു അവിടെ രേഖപ്പെടുത്തി വെക്കും. അയാൾ അത് ചെയ്തു, നല്ലത് ചിന്തിച്ചു, ആ നല്ല പ്രവർത്തനം അയാൾ കാഴ്ചവെക്കുകയും ചെയ്താൽ നന്മയെ 10 നന്മ മുതൽ 700 നന്മ വരെ, അല്ലെങ്കിൽ അതിന്റെ ഇരട്ടിയായി അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. അപ്പൊ നന്മയുടെ വിഷയത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതാണ്. ആ കാഴ്ചപ്പാടായിരിക്കണം സത്യവിശ്വാസികളായ നമുക്കും വേണ്ടത്. ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ അതിന് എങ്ങനെയെല്ലാം നമുക്ക് നല്ല നിലയിൽ കാണാൻ കഴിയുമോ ആ നല്ല നിലയിൽ കാണണം. നാം നല്ല കാര്യങ്ങൾ ചിന്തിക്കണം, നന്മ പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നാൽ വമൻ ഹമ്മ ബി സയ്യിഅത്തിൻ, ഒരാളൊരു തിന്മ ചിന്തിച്ചു, ഇന്ന് ഒരു തോന്നിയാസം ചെയ്യണമെന്ന് ഒരാൾ അങ്ങനെ തീരുമാനിച്ചു, മനസ്സിൽ കരുതി, ഫലം യഅമൽഹ, അയാളത് ചെയ്തില്ല. ചെയ്യാത്തതിന്റെ കാരണം സാഹചര്യം അനുകൂലമല്ലാത്തതല്ല, മറിച്ച് അയാൾ അത് ചെയ്യാൻ അയാളുടെ മനസ്സ് സമ്മതിച്ചില്ല. തിന്മ മനസ്സിൽ ചെയ്യണമെന്ന് കരുതി ഇറങ്ങിയത്, അയാൾ അതിൽ നിന്നും പിന്മാറി. എങ്കിൽ കതബ അല്ലാഹു ലഹു ഇൻദഹു ഹസനതൻ കാമില, ഒരു നന്മയുടെ പ്രതിഫലം അവിടെ എഴുതും. മാഷാല്ലാ, ഒരു തിന്മ ചിന്തിച്ചു, ആ തിന്മ അയാൾ പ്രവർത്തിക്കാതെ പിന്മാറിയാൽ നന്മയുടെ കൂലി അയാൾക്ക് കിട്ടും. ഫഇൻ ഹുവ ഹമ്മ ബിഹാ ഫഅമിലഹ, ഒരു നന്മ ഒരു തിന്മ ചിന്തിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ കതബ അല്ലാഹു ലഹു സയ്യിഅതൻ വാഹിദ,
ഒരു തിന്മയായി അള്ളാഹു അത് എഴുതുള്ളൂ, കൂടുതൽ തിന്മയായി എഴുതുകയില്ല. ചാർജ് ഷീറ്റ് തയ്യാറാക്കുമ്പോൾ ഇല്ലാത്ത വകുപ്പുകളൊന്നും അതിൽ ചേർക്കില്ല, അത് കൃത്യമായിരിക്കും ആ കണക്ക്. അപ്പോ നന്മ തിന്മകൾ ആ വിഷയത്തിൽ നമ്മുടെ കാഴ്ചപ്പാട് കുറയും കൂടെ വിശാലമാക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാം നന്മയെ പഠിപ്പിക്കുന്നു, തിന്മയെ പഠിപ്പിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അനുവർത്തിക്കണമെന്ന് ഇസ്ലാം കാണിച്ചു തരുന്നു. അതാണ് നമ്മുടെ മതം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും അടിസ്ഥാനപരമായ തത്വം. ഒരാൾക്കൊരു നന്മ അറിയിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം, ജാ റജുലുൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നു, വല്ലാണ്ട് പ്രയാസപ്പെട്ടാണ് അയാൾ വരുന്നത്. അയാളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ല. അങ്ങനെ അയാൾ സങ്കടത്തോടു കൂടി നബീനോട് വന്നിട്ട് പറഞ്ഞു, നബിയെ ഇന്നി ഉബ്ദിഅ ബി ഫഹ്മിൽ, എന്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് തരാൻ ഒരു ഹെൽപ്പ് ചെയ്തു തരുമോ, ഒരു സഹായം ചെയ്തു തരുമോ എന്ന് റസൂലിനോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഇന്തി, എന്റെ കയ്യിൽ ഒന്നുമില്ല, തരാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. ഫഖാല റജുലുൻ, അപ്പൊ അവിടെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു, അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അന അദുല്ലുഹു അലാ മൻ യഹ്മിലുഹു, അയാൾക്ക് സഹായം ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരാളുണ്ട്, ഞാൻ അയാളെ പറ്റി ഇയാൾക്ക് പറഞ്ഞു കൊടുക്കട്ടെ, ഇന്ന ആളുടെ അടുത്ത് പോയാൽ ഇയാൾക്ക് ഇയാളുടെ ബുദ്ധിമുട്ടിന് ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറഞ്ഞു കൊടുക്കൂ. എന്നിട്ട് പറഞ്ഞു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി, ഒരു നന്മ ഒരാൾക്ക് അറിയിച്ചു കൊടുത്താൽ, അയാൾ ആ അറിയിക്കപ്പെട്ട വ്യക്തി ഒരു ആ നന്മ ചെയ്താൽ അതിന്റെ തുല്യമായ പ്രതിഫലം ഈ അറിയിച്ചു കൊടുത്താക്കും കിട്ടും. അപ്പൊ നന്മയുടെ വിഷയത്തിലുള്ള ആ ഇസ്ലാമിന്റെ വൈഡായ കാഴ്ചപ്പാട്, വിശാലമായ കാഴ്ചപ്പാട്, ഇനി ആ നന്മ വലുതാകണമെന്നില്ല. വളരെ ചെറിയ നന്മയാണെങ്കിലും നന്മ നന്മ തന്നെയാ, തിന്മ നന്മ തന്നെയാണ്. യൗമൈദിൻ യസ്ദുറുൻ നാസു അസ്താതല്ലി യുറൗ അഅമാലഹും, ആ ദിവസം മനുഷ്യന്മാരെല്ലാം, ജനങ്ങളെല്ലാം അവരുടെ അമലുകളുമായി, ആ അമലുകൾ കണ്ടുമുട്ടാൻ വേണ്ടി കൂട്ടം കൂട്ടമായിട്ട് പോകുന്ന ഒരു രംഗമുണ്ട് ആ സമയത്ത്. ഫമൈ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറഹു, ഒരാൾ ഒരു അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മയെ അവിടെ കാണാൻ കഴിയും, ഒന്നും മാഞ്ഞു പോകൂല. മിസ്ഖാല ദറത്ത് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഉണ്ടാകും, എത്രത്തോളം ഉണ്ടാകും മിസ്ഖാല ദറത്ത് എന്ന് പറഞ്ഞാൽ? നമുക്ക് കനമില്ലാത്ത ഉറുമ്പുണ്ടല്ലോ, കറുത്ത ഉറുമ്പ്, കനമില്ലാത്ത ഉറുമ്പ്, നമ്മുടെ മേത്ത് കയറിയാൽ പോലും അറിയാത്ത ഒരു ഉറുമ്പ്, ആ ഉറുമ്പിന്റെ കാൽപാദത്തിന്റെ വലിപ്പം, അത്ര നന്മ മതി. ആ നന്മ നീ ചെയ്തിട്ടുണ്ടെങ്കിലും ആ നന്മയെ നിനക്ക് നന്മയായി കാണാം, അത്ര തിന്മ ചെയ്തിട്ടുണ്ടെങ്കിലോ ആ തിന്മയെ നിനക്ക് തിന്മയായും കാണാൻ കഴിയും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദറിനോട് പറയുകയാണ്, അബൂദറേ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു ചെറിയ നന്മ പോലും നിസ്സാരമായി നീ കാണാൻ പാടില്ല. വലൗ അൻ തഫ്റഖ മിൻ ദലൂലിക ഫി ഇനാഇൽ മുസ്തസ്ഖി, നിന്റെ പാത്രത്തിൽ, സഹോദരന്റെ പാത്രത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ പോലും അത് നിസ്സാര നന്മയായിട്ട് നീ കണ്ട. വലൗ അൻ തകല്ലമ അഖാക വവജ്ഹുക ഇലൈഹി മുംബസിത്, നിന്റെ മുഖം ചിരിച്ചുകൊണ്ട് നിന്റെ ഒരു കൂട്ടുകാരനോട് നീ സംസാരിച്ചാൽ ആ ചിരി പോലും ചെറിയ നന്മയായി നീ കാണണ്ട, അതെല്ലാം അല്ലാഹു തആല വലിയ നന്മയായി കണക്കാക്കും. കാരണം വഅന്നി ലാ ഉളിഉ അമല ആമിരിൻ മിൻകും മിൻ ദക്കറിൻ ഔ ഉൻസ, ആണാകട്ടെ പെണ്ണാകട്ടെ, ഒരാളുടെ ഒരു ചെറിയ അമൽ പോലും അല്ലാഹു പാഴാക്കി കളയില്ല, അല്ലാഹു അത് വലിയ ഗൗരവത്തിൽ തന്നെയാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മുഅ്മിനീങ്ങൾ, നാം ഈമാനുള്ള ആളുകൾ, നമ്മുടെ ജീവിതത്തിൽ നാം പരമാവധി നന്മകൾക്ക് പ്രാധാന്യം കൊടുക്കണം. നന്മ കൽപ്പിക്കപ്പെട്ട മതമാണിത്, നമ്മുടെ ഉത്തരവാദിത്തം. കുന്തും ഖൈറ ഉമ്മത്തിൻ, നിങ്ങൾ ഉത്തമ സമുദായമാണ്. ഉഖ്രിജത ലിന്നാസ്, നിങ്ങളെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക. വതൻഹൗന അനിൽ മുങ്കർ, തിന്മയെ തൊട്ട് തടയുക. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. പരമാവധി നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുന്നതിന് വേണ്ടി നാം അള്ളാഹുവിനോട് പരമാവധി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുക.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅല ഖൈറാത്ത്. എപ്പോഴും റസൂലുള്ള പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅല ഖൈറാത്ത്, അല്ലാഹുവേ ഞാൻ നിന്നോട് നന്മ പ്രവർത്തിക്കാനുള്ള അവസരത്തെ പറ്റി ചോദിക്കുകയാണ്. ആ അവസരം കിട്ടണം നമുക്ക്. നമ്മുടെ മുമ്പിൽ എത്ര അവസരം കിട്ടിയിട്ടുണ്ട്, ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? നന്മ പ്രവർത്തിക്കാനുള്ള അവസരം, വതർക്കൽ മുൻകറാത്ത്, തിന്മയെ തടയാൻ ഒഴിവാക്കാനുള്ള അവസരം, വഹുബ്ബൽ മസാകീൻ, മിസ്കീന്മാരോടുള്ള ഇഷ്ടം. പാപപ്പെട്ടവരെ കാണുമ്പോൾ നെറ്റിച്ചുളിക്കലല്ല, അവരോടൊരു ഇഷ്ടം ഉണ്ടാകണം. വഹുബ്ബൽ മസാകീൻ, കാരണം ആ മിസ്കീനാണ് നിന്റെ ഇന്നത്തെ ഈ നിലനിൽപ്പിന്റെ ഒരു പക്ഷേ കാരണക്കാരൻ, അവരോടുള്ള ഇഷ്ടം ഉണ്ടാക്കണേ. വാൻ തഗ്ഫിറലി വതർഹംനി, എനിക്ക് നീ പുറത്തു തരണേ, എന്നോട് നീ കരുണ കാണിക്കണേ. വഇദാ അറത്ത ഫിത്നതൻ ഫീ ഖൗമിൻ, അല്ലാഹുവേ ഒരു ജനതയിൽ നീ ഒരു ഫിത്ന ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ഫതവഫനി ഗൈറ മഫ്തൂനിൻ, ആ ഫിത്നയിൽ പെടാതെ നീ എന്നെ മരിപ്പിക്കണേ അല്ലാ. അല്ലാഹു റസൂലിന്റെ പ്രാർത്ഥനയാണ്. നാം നമ്മുടെ ജീവിതത്തിൽ അത്തരം പ്രാർത്ഥനകൾ നിർവഹിക്കുക, പരമാവധി നന്മ പ്രവർത്തിക്കുക. അല്ലാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വ ലക്കും വ അസ്തഅഫി അന്നി വ അൻകും വ അൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറൗഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد فاتقوا الله عباد الله الله من تقوى تشيد ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം നമ്മുടെ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് നന്മയാണോ അതിൽ തിന്മയുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആളുകൾ ചെയ്യുന്ന, ഭൂരിപക്ഷം ആളുകളും ചെയ്യുന്നത് അതിനെപ്പറ്റി അറിയുന്നവരാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ചില ആളുകളെ പോയി കാണുകയും അവർ നന്മ പറഞ്ഞു കൊടുക്കും, അവർ പറഞ്ഞു കൊടുക്കുന്നതാണ് നന്മ. ഇപ്പോൾ ഒരു കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ കച്ചവടം തുടങ്ങുന്നതിൽ ഹൈറുണ്ടോ ഷെറുണ്ടോ അത് പോയിട്ട് ചില ആളുകളെ പോയി കണ്ട് ആൾ ദൈവങ്ങളുടെ അരികിൽ പോയിട്ട് അവരുടെ നിർദ്ദേശം തേടുന്ന ഒരു സ്വഭാവം പൊതുവെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ വ്യാപകമായി കാണുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാൽ, ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഒരു വഴിക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു, അതിൽ ഹൈറുണ്ടോ ഷെറുണ്ടോ നമ്മൾ തീരുമാനമെടുക്കുക, പോകണമോ വേണ്ടയോ. തീരുമാനമെടുത്തു പോകണം എന്നാണ്. ആ തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞാൽ നാം രണ്ടറക്കായത്ത് നമസ്കരിക്കുക. ആ നമസ്കാരത്തിന്റെ പേര് ഇസ്തിഹാറ എന്നാണ്, സലാത്തുൽ ഇസ്തിഹാറ. അതായത് അള്ളാഹുവിനോട് ഈ വിഷയത്തിൽ ഹൈറ് തേടിക്കൊണ്ട് നടത്തുന്ന പ്രാർത്ഥന, അതിനുള്ള നമസ്കാരമാണ് രണ്ടറക്കായത്ത് നിസ്കരിക്കുക. രണ്ടറക്കായത്ത് നമസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ദീർഘമായ ഒരു പ്രാർത്ഥന ഹദീസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഖുത്ബയുടെ സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ആ പ്രാർത്ഥന ഇവിടെ വായിക്കാത്തത്. ഇസ്തിഹാറ നമസ്കാരത്തിലെ പ്രാർത്ഥന നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇപ്പോൾ ലഭിക്കുന്നതാണ്. ഇസ്തിഹാറ ചെയ്യുന്നത് നമ്മളൊരു വിഷയത്തിൽ ആ പോകുന്ന കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കാനല്ല, മറിച്ച് നമ്മൾ എടുത്ത ആ തീരുമാനം ഹൈറാണെങ്കിൽ ആ തീരുമാനത്തിലേക്ക് എത്തിക്കാനും, ഹൈറല്ല എങ്കിൽ അതിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കാനും അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണ് ഇസ്തിഹാറ നമസ്കാരത്തിലുള്ളത്. അത്തരത്തിൽ ഒരു വിഷയം പോലും ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഒരാളുടെ അരികിലും പോയി നമ്മൾ ഒരു വ്യക്തി പറയുന്ന നന്മയും തിന്മയും കേൾക്കേണ്ടതില്ല, മറിച്ച് അള്ളാഹു പറയുന്ന നന്മയും തിന്മയുമാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. അള്ളാഹു നമ്മെ അറിയിക്കുന്ന നന്മയും തിന്മയുമാണ് നാം പിൻപറ്റേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഖൈറായ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.